പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇത്തവണത്തെ ചുമമരുന്ന് മരണങ്ങളും പതിവ് പോലെ കെട്ടടങ്ങുകയാണ്. ഇനി എന്നാണ് അടുത്ത റൗണ്ട് ചുമമരുന്ന് മരണങ്ങൾ ഉണ്ടാകുക? ആരുടെയെല്ലാം കുട്ടികളാണ് അതിൽപ്പെട്ട് ജനസംഖ്യാ നിയന്ത്രണത്തിൻ്റെ സംഭാവനകളായി മാറുക? എന്തായി പറയണേ? ഇങ്ങനെയൊക്കെ പറയാവോ? കുഞ്ഞു കുട്ടികളുടെ കാര്യത്തെക്കുറിച്ചല്ലേ? എന്തൊരു ക്രൂരതയായി പറയണേ. അങ്ങനെയായിരിക്കും നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തോന്നുക. സർക്കാർ നടപടികളൊക്കെ എടുത്തില്ലേ? ശ്രീശൻ ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ മരുന്നുകളുടെ വിതരണമെല്ലാം നിർത്തിവെപ്പിച്ചില്ലേ? അവരുടെ ലൈസൻസ് റദ്ദ് ചെയ്തില്ലേ? പുതിയ നിയമം കൊണ്ടുവരുമെന്ന് പറഞ്ഞില്ലേ? സർക്കാർ ഉടനടി ഉണർന്ന് നടപടികളെടുത്തു. നമ്മുടെ ആരോഗ്യം ഈ വരുന്ന വ്യാഴാഴ്ച 2025 ഒക്ടോബർ 23 വ്യാഴാഴ്ച രാവിലെ 10 മണി മുതൽ വൈകിട്ട് 7 മണി വരെ തിരുവനന്തപുരം തൈക്കാട് ഗാന്ധി ഭവനിൽ നേച്ചർ ലൈഫിൻ്റെ ഏകദിന സെമിനാർ നടക്കുകയാണ്. നിത്യയൗവനത്തിൻ്റെ പ്രകൃതി രഹസ്യങ്ങൾ, രോഗങ്ങളേയില്ലാത്ത ജീവിതം, സുന്ദരമായ ജീവിതം, അതിൻ്റെ പ്രകൃതി രീതികളാണ് വിശദീകരിക്കുന്നത്. നിങ്ങൾ വരണം, സുഹൃത്തുക്കളെ ബന്ധുക്കളെ കൂട്ടി വരണം. ഇപ്പോൾ തന്നെ ഒന്ന് വിളിച്ച് ഉച്ചഭക്ഷണം ബുക്ക് ചെയ്യണം. തൈക്കാട് ഗാന്ധി ഭവനിൽ നേച്ചർ ലൈഫിൻ്റെ പ്രകൃതി ഭക്ഷണശാലയുണ്ട്. വളരെ വിശിഷ്ടമായ വിഭവങ്ങളോടെയാണ് ഉച്ചയൂണ് ഞങ്ങൾ ഒരുക്കുന്നത്. അതുകൊണ്ട് ഊണൊരുക്കാനായിട്ട് ഇപ്പോൾ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യണം. 9496044514 9496044527 ഈ 2 നമ്പറുകളിൽ ഇപ്പോൾ തന്നെ വിളിച്ച് നിങ്ങളോടൊപ്പം എത്ര പേരുണ്ടാകും, എത്ര പേർക്ക് ഭക്ഷണം വേണമെന്നുള്ളത് പറയണം. 100 രൂപ മാത്രമാണ് ലഞ്ചിന് ചാർജ് ചെയ്യുന്നത്. നമുക്ക് നേരിട്ട് കാണാനും പരിചയപ്പെടാനും ഒരവസരമാവട്ടെ. വരണം. നന്ദി, നമസ്കാരം. സർക്കാർ ഉടനടി ഉണർന്ന് നടപടികളെടുത്തു. നമ്മുടെ ആരോഗ്യമന്ത്രി പ്രസ്താവനകൾ നടത്തി, കേന്ദ്ര ആരോഗ്യമന്ത്രി പ്രസ്താവനകൾ നടത്തി, ലോകാരോഗ്യ സംഘടന ഇടപെട്ടു. സർക്കാർ ചെയ്യാനുള്ളതൊക്കെ ചെയ്തില്ലേ? എന്നിട്ടും ഇനിയും ചുമ മരണങ്ങൾ ഉണ്ടാകും, മരുന്ന് മരണങ്ങൾ ഉണ്ടാകും, ഇനിയും കുഞ്ഞുങ്ങൾ മരിക്കും. അതെപ്പോഴാണെന്നൊക്കെ ചോദിക്കുന്നത് കണ്ണീച്ചോരയില്ലാത്ത നടപടിയല്ലേ? എടോ ജേക്കബ് വടക്കഞ്ചേരി, നിങ്ങളെ പിടിച്ച് ജയിലിലിടുന്നത് വെറുതെ ആണോ? ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? പത്രങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ശ്രീശൻ കമ്പനി മരുന്നുകളുടെ വിതരണം തടഞ്ഞു. അത് ഒക്ടോബർ 8 ബുധനാഴ്ചയിൽ ഫ്രണ്ട് പേജിൽ തന്നെ പത്രങ്ങളെല്ലാം എഴുതിയിട്ടുണ്ട്. ചുമച്ച് മരണം. ചുമമരുന്ന് നിർമ്മാണ ഘട്ടത്തിലും മരുന്ന് കടകളിലും പരിശോധനയില്ല. അങ്ങനെ ഒരു വാർത്തയുണ്ട്. ചുമമരുന്ന് ഡൈ എത്തിലിൻ ഗ്ലൈക്കോൾ ഉപയോഗം തടയാൻ വീണ്ടും വിഷമരുന്ന്. ചുമമരുന്ന് കഴിച്ച് മധ്യപ്രദേശിൽ 2 മരണം കൂടി. ആകെ മരണം 23. അയ്യോ പൊന്നുപോലെ 10 മാസം ചുമന്നുകൊണ്ടൊരമ്മ നടന്ന് നൊന്ത് പെറ്റ് അതിൻ്റെ വേദനയെല്ലാം സഹിച്ച് ആ കുഞ്ഞിനെ ഒന്ന് വളർത്തിക്കൊണ്ടുവരുന്നതിൻ്റെ അത് കഷ്ടപ്പാടെന്ന് പറയാൻ പറ്റില്ല, ബുദ്ധിമുട്ടെന്നും പറയാൻ പറ്റില്ല. സ്നേഹപൂർവ്വം വാത്സല്യപൂർവ്വമാണ് ഇതെല്ലാം അമ്മമാർ, മാതാപിതാക്കൾ, ആ കുടുംബത്തിലുള്ളവർ അനുഭവിക്കുന്നത്. സന്തോഷമായിട്ടാണ്. അങ്ങനെ തലയിൽ വെച്ചാൽ പേനരിക്കും, തറയിൽ വെച്ചാൽ ഉറുമ്പരിക്കുമെന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്ന കുഞ്ഞുങ്ങൾ മരിച്ചു പോയതാണ്. നമ്മളൊക്കെ അതിനെ എണ്ണമായിട്ട് പറഞ്ഞങ്ങ് തള്ളുകയാണ്. ശ്രീശൻ പ്ലാന്റ് വൃത്തിയില്ല, യോഗ്യതകളില്ല, വീഴ്ചകളേറെ. വിശദമായ വാർത്തയുണ്ട് പത്രത്തിൽ. അതും ഒക്ടോബർ 8 ബുധനാഴ്ചയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ കുറിപ്പടിക്ക് വേണം എക്സ്പയറി ഡേറ്റ് എന്നുള്ള വാർത്ത വന്നിട്ടുണ്ട്. ചുമമരുന്ന് കഴിച്ചു മരണം. തമിഴ്നാടിന് വീഴ്ചയെന്ന് കേന്ദ്രം. തമിഴ്നാടിൻ്റേതായിട്ട് എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുകയാണ് കേന്ദ്രം.
കേന്ദ്രത്തിൻ്റേതായിട്ട് എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുകയാണ് തമിഴ്നാട്. കേരളവും മോശമല്ല. ഏതായാലും കേന്ദ്ര സർക്കാർ തമിഴ്നാട്ടിനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഭയങ്കര കാര്യമാണ്. അപ്പോൾ ഇത്രയൊക്കെ നടപടി എടുത്തിട്ടും നിങ്ങൾക്ക് വിശ്വാസമായിട്ടില്ല അല്ലേ? ഇല്ല, എനിക്കും വിശ്വാസമായിട്ടില്ല. അതിനെന്താ കാരണം? എന്തെങ്കിലും കാരണമില്ലാതെ അങ്ങനെ വിശ്വസിക്കാതിരിക്കില്ലല്ലോ. ആ കാരണം നിങ്ങൾ കേട്ടോളൂ. 1937 അമേരിക്കയിൽ 100 പേരാണ് മരിച്ചത്. ഈ DEG എന്ന് പറയുന്ന ഇതേ പാഷാണം കഴിച്ചിട്ട് തന്നെയാണ്, അത് ചേർന്ന മരുന്ന് കഴിച്ചിട്ട് തന്നെയാണ്. 1995 ബംഗ്ലാദേശിൽ സർക്കാർ ആശുപത്രിയിലൂടെ കൊടുത്ത കഫമരുന്ന് ഈ DEG തന്നെ ചേർന്നത് കഴിച്ച് ആയിരക്കണക്കിന് മരണങ്ങളുണ്ടായി എന്ന് ഒരു ഡോക്ടർ കണ്ടുപിടിച്ചു. അത് കഴിഞ്ഞിട്ട് ആ ഡോക്ടർ അദ്ദേഹത്തിൻ്റെ ഈ കണ്ടെത്തലെല്ലാം ഒരു മെഡിക്കൽ ജേർണലിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. 2007 പനാമയിൽ 365 ആളുകൾ മരിച്ചു. ഒരു ചൈനീസ് കമ്പനിയിൽ നിന്ന് വന്ന ചുമമരുന്നിൽ DEG ചേർന്നതിനെ തുടർന്നാണ്. അത് ഇൻഡസ്ട്രിയൽ ഗ്രേഡ് TD ഗ്ലിസറിൻ ഇതുകൂടെ ചേർന്നതാണ്. ലേബൽ ചെയ്തപ്പോൾ ഫാർമസ്യൂട്ടിക്കൽ ഗ്രേഡ് ഗ്ലിസറിൻ എന്ന് മാറിപ്പോയതാണ്. 2022 ഗാംബിയയിൽ 70ഓളം കുഞ്ഞുങ്ങളാണ് വൃക്കകൾ തകർന്നു മരിച്ചത്. അത് നമ്മുടെ നാട്ടിൻ്റെ സംഭാവനയാണ്, ഭാരതത്തിൻ്റെ മഹത്തായ ഒരു സംഭാവനയായിരുന്നു. മേഡിയൻ ഫാർമസ്യൂട്ടിക്കൽസ് എന്ന് പറഞ്ഞൊരു ഇന്ത്യൻ കമ്പനി ഉണ്ടാക്കി കയറ്റുമതി ചെയ്ത ഫസ്റ്റ് ക്വാളിറ്റി, കയറ്റുമതിക്ക് അങ്ങനെയാണല്ലോ, ചുമമരുന്ന് കഴിച്ചിട്ടാണ് മരിച്ചത് 70ഓളം കുട്ടികൾ. 2022 തന്നെ ഉസ്ബെക്കിസ്ഥാനിൽ 18 കുട്ടികളാണ് മരിച്ചത്. അത് ഇന്ത്യയിൽ നിന്നുള്ള മാരിയോൺ ബയോടെക് എന്ന് പറഞ്ഞ മരുന്ന് കമ്പനിക്കാരുടെ കഫമരുന്ന് ചുമമരുന്ന് കഴിച്ചിട്ടാണ്. ഇന്തോനേഷ്യയിൽ 2022 തന്നെ 100ഓളം കുട്ടികളാണ് കിഡ്നി തകർന്ന് ദുരിതം സഹിച്ച് മരിച്ചത്. അതിൽ ഒരു ഇന്തോനേഷ്യൻ കമ്പനി ഉണ്ടാക്കിയ മരുന്നായിരുന്നു. 2023 കാമറൂണിൽ കുറേ കുട്ടികൾ മരിച്ചു. അത് എത്രയെന്നുള്ള കണക്കൊന്നുമില്ല, കാരണം ഇതുകൊണ്ടാണ് മരിച്ചതെന്ന് തെളിഞ്ഞാലല്ലേ ഇതുകൊണ്ടാണെന്ന് പറയാൻ പറ്റുള്ളൂ. ഏതായാലും ലോകാരോഗ്യ സംഘടന അവർക്ക് താക്കീത് കൊടുത്തു, മുന്നറിയിപ്പ് കൊടുത്തു. ധാരാളം കുട്ടികൾ ഇന്ത്യൻ കമ്പനി ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള കഫമരുന്ന് കൊണ്ട് മരിക്കുന്നുണ്ട്. പക്ഷെ വേണ്ടത്ര തെളിവൊന്നുമില്ല കേട്ടോ. ലോകാരോഗ്യ സംഘടന അങ്ങനെ പറഞ്ഞു. എത്ര കുട്ടികൾ മരിച്ചു എന്നുള്ളതും കൃത്യമായ കണക്കല്ല. അതിൽ കാമറൂണിലും ചുമമരുന്ന് മരണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഇന്ത്യയിലെ കഫമരുന്ന്, ചുമമരുന്ന്, കൊലപാതകങ്ങളെക്കുറിച്ച് നോക്കാം. ഇതൊന്നും മരണമല്ല, ഇതൊക്കെ മനഃപൂർവ്വമുള്ള ലാഭ ആർത്തിക്ക് വേണ്ടിയിട്ടുള്ള കൂടുതൽ കൂടുതൽ രോഗികളെ സൃഷ്ടിക്കാനുള്ള, കൂടുതൽ കൂടുതൽ രോഗങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു ചുമയ്ക്ക് മരുന്ന് കൊടുത്ത് ഈ നമ്മളൊരു മീനെ പിടിക്കാൻ ഇരയെ സൗജന്യമായി കൊടുത്തിട്ടാണല്ലോ ചൂണ്ടക്കുഴയിൽ കൊളുത്തി അങ്ങനെ ഇട്ടിട്ടാണല്ലോ വലിയ മീനിനെ പിടിക്കുന്നത്. അപ്പം ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ചേർത്താണ് എല്ലാ മരുന്നുകളും നമ്മുടെ നാട്ടിലെ വിദേശത്തുള്ള മരുന്ന് കമ്പനികൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാ മരുന്നുകൾക്കും ദോഷഫലങ്ങളുണ്ട്. അളവ് ചിലപ്പോൾ കൂടിപ്പോയാൽ കൃത്യമായ അളവെന്ന് ഡോക്ടർ കരുതി കൊടുത്താലും ആ രോഗിയുടെ പ്രത്യേകത കൊണ്ട് അതൊന്ന് കൂടിയ അളവായിട്ട് മാറിപ്പോവാം, കുഴപ്പമുണ്ടാക്കാം. ആ രോഗിയുടെ കരൾ അല്പം വീക്കായിരുന്നു, പക്ഷെ സാധാരണ നല്ല കരളുള്ള ഒരാളെന്ന നിലയ്ക്കാണ് ഡോക്ടർ കൃത്യമായ അളവിൽ കൊടുത്തത്. പക്ഷേ ഇയാളുടെ കരൾ ഓൾറെഡി പല മരുന്നുകളൊക്കെ കഴിച്ചും മദ്യം കഴിച്ചും മരുന്ന് കഴിച്ചും ചായയും കാപ്പിയൊക്കെ ലക്കും ലഗാനും ഇല്ലാതെ കഴിച്ചും ഇയാൾ കുഴപ്പത്തിൻ്റെ വക്കീലായിരുന്നു. അപ്പോൾ കൃത്യമായ അളവെന്ന് കരുതിയിട്ട് കൊടുത്തത് അപകടമാക്കി. അല്ല എങ്കിൽ അക്യുമുലേറ്റഡ് ഇഫക്റ്റ് ഉണ്ട്. കൃത്യമായ ഡോസാണ്, വിഷം കൂടുതലാണെങ്കിലേ ഉടനടി കുഴപ്പമുണ്ടാവുള്ളൂ. കൃത്യമായ അളവിൽ മരുന്നുകൾ എണ്ണിക്കഴിക്കുന്ന ആളുകളുടെ വിചാരം ഡോസ് കൂടിയാലേ കുഴപ്പമുള്ളൂ. ഈ തരുന്ന ഡോസിലുള്ള വിഷാംശം, നിങ്ങളെ കൊല്ലാത്ത വിഷാംശം, നിങ്ങളുടെ കരളും കിഡ്നിയും തകർക്കാത്ത, ഉടനടി തകർക്കാത്ത വിഷാംശം, അതിന് അക്യുമുലേറ്റഡ് ഇഫക്റ്റ് ഉണ്ട്. അതിങ്ങനെ കുറച്ച് നാൾ കഴിച്ചു വരുമ്പോൾ അത് കൂടിയ ഡോസിൻ്റെ ഫലം ചെയ്യും, മരണത്തിലേക്ക് നയിക്കും. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ നേരിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ഈ കഫമരുന്ന് ചുമമരുന്ന് കഴിച്ച്
ഇതേ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ, ഇതേ കാരണങ്ങൾ കൊണ്ട് തന്നെ എന്നാണ് നമ്മൾ അറിയുന്നത്. ശരി എന്താണെന്നുള്ളത് DEG തന്നെയാണോ, PEG ആണോ, KEG ആണോ, ആർക്കറിയാം. ഏതായാലും ഇന്ത്യയിലെ അവസ്ഥ നമുക്കൊന്ന് നോക്കാം. 1972 അറ്റ്ലീസ്റ്റ് 15 children died in Chennai from DEG contamination. 15 കുട്ടികളെങ്കിലും മരിച്ചിട്ടുണ്ട്. അതേ ഉള്ളൂ കണക്കിൽ കൃത്യമായിട്ട് തെളിഞ്ഞത്. ഈ സംശയമൊക്കെ ഉണ്ടാകുന്നത് നിരവധി കുട്ടികളുടെ മരണമൊക്കെ ചുമ മരുന്ന് കൊടുത്ത് വന്നൊക്കെ വരുമ്പോഴാണ്. പിന്നെ തമിഴ്നാട്ടിലെ പോലെ പാവപ്പെട്ട മരുന്നെന്ന് പറഞ്ഞാൽ എന്തോ വലിയ അത്ഭുത സാധനമാണ്, അമൃതാണെന്നൊക്കെ കരുതി അന്ധമായി വിശ്വസിക്കുന്ന പാവങ്ങളുടെ നാട്ടിൽ സർക്കാർ ആശുപത്രിയിലൂടെ എല്ലാം വിതരണം ചെയ്യുന്ന ഈ സാധനത്തിൻ്റെ മരണങ്ങൾ ശ്രദ്ധയിൽ വരാൻ. അതിലും 15 കുട്ടികളുടേത് 1972 കണ്ടുപിടിക്കപ്പെട്ടു. പിന്നെ 1986 അങ്ങനെ പല കൊല്ലങ്ങളുടെ കണക്ക് പറയുമ്പോൾ അതിനിടയ്ക്ക് മരണം ഉണ്ടാവണില്ല എന്നോ ഉണ്ടായിട്ടില്ല എന്നോ ഒന്നും നമ്മൾ കരുതേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല, തിരിച്ചറിയപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ മരുന്ന് കൊടുത്ത ഉടനെ മരണങ്ങൾ നടന്നിട്ടില്ല, കിഡ്നി തകർച്ച നടന്നിട്ടില്ല എന്നൊക്കെ മാത്രം അർത്ഥമാക്കിയാൽ മതി. ഡോസിൽ തന്നെയുള്ള ചുമ മരുന്ന് കഴിച്ചും കുട്ടികൾക്ക് കരൾനാശം, വൃക്കനാശം, ക്യാൻസർ, ദഹനത്തകരാറുകൾ ജീവിതകാലം മുഴുവനും ഇങ്ങനെ പല പല ഘട്ടങ്ങളായിട്ട് ഈ കഫമരുന്ന് കഴിക്കുന്ന എല്ലാ കുട്ടികൾക്കും തകരാറുണ്ടാകും, അത് ഉറപ്പാണ്. അപ്പോൾ 1986 മുംബൈയിലെ JJ ഹോസ്പിറ്റലിൽ 14 രോഗികൾ, ഒരു കുട്ടിയും. ചിലർ കരുതും ഈ ചുമ മരുന്ന് കഴിച്ചുള്ള മരണം, കഫ് സിറപ്പൊക്കെ കഴിച്ചുള്ള മരണം കുഞ്ഞുങ്ങളുടെ കുത്തകയാണെന്ന്. അല്ല കേട്ടോ, നിങ്ങൾക്കും അത് കിട്ടാവുന്നതേ ഉള്ളൂ. അനുഗ്രഹം, അലോപ്പതിക്കാരുടെ ശാസ്ത്രീയമായ അനുഗ്രഹം. അവരുടെ ശാസ്ത്രീയമായ മരുന്ന് കഴിച്ച് ശാസ്ത്രീയമായി കരളും കിഡ്നിയും തകർന്ന് ശാസ്ത്രീയമായ മരണം മുതിർന്നവർക്കും ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ 14 പേര് ഒരു കുട്ടി സഹിതം അവിടെ മരിച്ചു. പിന്നെ റിപ്പോർട്ട് ചെയ്തത് 1998 33 കുട്ടികളാണ്. ഗുരുഗ്രാം 150 പേര് അല്ലാതെ ആശുപത്രിയിലുമായി. ഇത് ഡൽഹിയിൽ ഹരിയാന ഭാഗത്താണ്, ഗുരുഗ്രാം എന്ന് പറയും. ആ ഭാഗത്തുള്ള 33 കുട്ടികളുടെ മരണമുണ്ടായി. 150ഓളം പേര് ആശുപത്രിയിലായി. അതും ഈ DEG തന്നെ കൊലപാതകയായി വന്നത്. പിന്നീട് 2019, 2020 അറ്റ്ലീസ്റ്റ് 12 children in Jammu and Kashmir died after consuming cold best syrup from Indian manufacturer Digital Vision. ക്വാളിറ്റി പരിശോധന നമ്മുടെ നാട്ടിൽ നടക്കാറില്ല. അപൂർവമായി നടത്തിയതിലെല്ലാം ഇവരുടെ ക്വാളിറ്റി പരാജയപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. ഏതായാലും 12 കുട്ടികൾ ജമ്മു കാശ്മീരിൽ ഈ സിറപ്പ് കഴിച്ച് മരിച്ചിട്ടുണ്ട്. 2025 നമ്മളിപ്പോൾ അറിയുന്ന മരണങ്ങളുണ്ടായത്. പ്രത്യേകിച്ച് മധ്യപ്രദേശിൽ 22 കുട്ടികൾ, ഇപ്പോൾ അത് 23, 28 അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്. അതും ഈ DEG തന്നെ പ്രതിയായിട്ടുള്ളതാണ്. ഈ 2072 തുടങ്ങി 5 പ്രാവശ്യം ഇന്ത്യയിൽ തന്നെ DEG ആളെ കൊന്നിട്ടുണ്ട്, കുട്ടികളെ കൊന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം പത്രങ്ങൾ ഇങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട്, ആരോഗ്യമന്ത്രിമാർ ഇങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്, കേന്ദ്ര ആരോഗ്യമന്ത്രിമാരും കേന്ദ്ര ആരോഗ്യ വകുപ്പും ഇങ്ങനെയൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഇങ്ങനെ സംഭവിക്കും. അപ്പോൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയും കേരള ആരോഗ്യമന്ത്രിയും സംസ്ഥാന ആരോഗ്യമന്ത്രിമാരും ഇത് തന്നെ പറയും. അവർ പടികൾ എടുക്കും. നടയിലിരിക്കുന്ന പടികൾ, അല്ലെങ്കിൽ മേശക്കടിയിൽ നടവഴി പലവഴി വരുന്ന പടികൾ എടുക്കും, നടപടികൾ എടുക്കും. പിന്നെയും കുഞ്ഞുങ്ങൾ മരിക്കും, ചിലപ്പോൾ നിങ്ങളും മരിക്കും, ഞാനും കഫമരുന്ന് എടുത്താൽ ഞാനും മരിച്ചു എന്ന് വരാം. അപ്പോഴെല്ലാം ഒരു നഷ്ടപരിഹാരം വിധിക്കും. പൊതുജനങ്ങളുടെ പണം എടുത്ത് നഷ്ടപരിഹാരം തരാം. മന്ത്രിക്ക് എന്താ തലവേദന? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവരൊക്കെ അടിമകളാണ്. നമ്മുടെ മന്ത്രിമാരും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥന്മാരും നല്ലൊരു ശതമാനം അഴിമതിക്കാർ, കൈക്കൂലിക്കാർ, കമ്മീഷൻ വാങ്ങുന്നവർ.
അത് വാങ്ങില്ല എന്ന് വെച്ചാൽ അവിടെ ഇരിക്കാൻ പറ്റിയില്ല എന്നും വരും. കരിയറിസ്റ്റുകൾ മരുന്ന് കമ്പനിക്കാരുടെ സഹായത്തോടെ നിങ്ങളെ മറിച്ചിട്ട് അവിടെ കയറിയിരുന്നു എന്നും വരും. ഇങ്ങനെ നിസ്സഹായരാണ് നമ്മുടെ ഭരണാധികാരികൾ. ഇവരോടൊക്കെ നമ്മളോടൊക്കെ നോ പറയും, മെക്കിട്ട് കയറും. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ചെണ്ടക്കോലിട്ട് 2 കൊട്ട് കൊട്ടി കഴിയുമ്പോൾ നമ്മളൊന്ന് പതുക്കെ തലയാട്ടും. കൊട്ട് മുറുകി കഴിയുമ്പോൾ നമ്മൾ ആട്ടം തുള്ളൽ മുറുക്കും. നമ്മൾ തുള്ളാൻ തുടങ്ങും, തുള്ളൽ മുറുകും, പോയി വോട്ടും ചെയ്യും. പക്ഷെ മരുന്ന് കമ്പനിക്കാരോടൊക്കെ കളിച്ചാലേ വിവരം അറിയും. കളിക്കാതെ മര്യാദക്കൊക്കെ പൾസ് പോളിയോ പ്രോഗ്രാം, തുള്ളിക്കൊരു കുടം പേമാരി എന്ന് പറയണത് പോലെ 3 തുള്ളി കൊണ്ട് തുള്ളൽ നിർത്തുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ തുള്ളിക്കൊണ്ടേയിരിക്കുകയാണ്. അതൊന്നും തീരാൻ പോകുന്നില്ല. മരുന്ന് കമ്പനി മരുന്നുണ്ടാക്കുന്നിടത്തോളം ഇതൊക്കെ വിറ്റു കൊടുക്കേണ്ട ബാധ്യത നമ്മുടെ ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്, മന്ത്രിമാർക്കുണ്ട്. അതുകൊണ്ട് ഇതിനി ഉണ്ടാകും. ഒരു കാരണവശാലും ആരോഗ്യകാര്യത്തിലെങ്കിലും നിങ്ങൾ ആരോഗ്യമന്ത്രിമാരെയോ ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെയോ വിശ്വസിക്കരുത്. അവരിൽ നല്ലൊരു ശതമാനവും കൈക്കൂലിക്കാരും അഴിമതിക്കാരും കമ്മീഷൻ വാങ്ങികളുമാണ്. ഇതെല്ലാവർക്കും അറിയാം. പക്ഷെ പറയാൻ, പുറത്ത് പരസ്യമായിട്ട് പറയാനോ 2 പേരിരുന്ന് പറയുമ്പോൾ പറയൂതൊക്കെ. പക്ഷെ ഇങ്ങനെ പറയാൻ നമുക്ക് പേടിയാണ്. പിടിച്ച് ജയിലിലിട്ടൊന്ന് വരും, അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പലതും ഉണ്ടാക്കും. ചിലപ്പോൾ അതിനും അപ്പുറത്തേക്കും അവർ ചെയ്തു എന്ന് വരും. പക്ഷേ നിങ്ങളുടെ ആയുസ്, നിങ്ങളുടെ ജീവൻ, നിങ്ങളുടെ ആരോഗ്യം ഈ മരുന്നുകൾ കഴിച്ച് നശിപ്പിക്കരുത്. ഇതാർക്കും ഉത്തരവാദിത്വം ഇല്ല. ഒരു ഡോക്ടർ എഴുതി കൊടുക്കുന്ന മരുന്ന് കവറിൻ്റെ അകത്തുള്ളത്, കവറിലെ പേരുള്ളത് തന്നെയാണോ ഇല്ലയെന്ന് ഡോക്ടർക്ക് അറിയില്ല. നിങ്ങളത് മനസ്സിലാക്കണം. മരുന്നേ അബദ്ധം. ഓരോ മരുന്നും പൊട്ടിച്ചു നോക്കി, തിന്നു നോക്കി സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തി ഡോക്ടർക്ക് തരാൻ പറ്റുമോ? മൊത്തം വിഷമല്ലേ? ആര് ഉണ്ടാക്കിയെന്ന് നിങ്ങൾക്കറിയില്ല, എവിടെ ഉണ്ടാക്കിയെന്ന് നിങ്ങൾക്കറിയില്ല, എപ്പോഴുണ്ടാക്കിയെന്ന് നിങ്ങൾക്കറിയില്ല, എങ്ങനെ ഉണ്ടാക്കിയെന്ന് നിങ്ങൾക്കറിയില്ല. എന്തിനുണ്ടാക്കിയെന്ന് മാത്രം അറിയാം. നിങ്ങളുടെ രോഗം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണം. കാശിന് വേണ്ടി എന്തും ചെയ്യുന്ന കൊലയാളി മരുന്ന് കമ്പനികളാണ്, ക്രിമിനൽ മരുന്ന് കമ്പനികളാണ്. ലോകത്തെ നമ്പർ 1 തുടങ്ങി 2ഉം 3ഉം താഴേക്ക് വരുന്ന മരുന്ന് കമ്പനികളെല്ലാം കൊലയാളി മരുന്ന് കമ്പനികളാണ്, ക്രിമിനൽ മരുന്ന് കമ്പനികളാണ്. പ്രസ്കോട്ടിൻ്റെ മൈക്രോബയോളജി ടെക്സ്റ്റിൽ ചുമയും തുമ്മലുമൊക്കെ നിങ്ങളുടെ ശ്വാസകോശത്തിൽ കടന്നു കയറിയിട്ടുള്ള മാലിന്യങ്ങളെ അന്യജീവി തള്ളിക്കളയാനുള്ള ശരീരത്തിൻ്റെ പരിശ്രമമാണ് എന്ന് വ്യക്തമായി എഴുതി വച്ചിട്ടുണ്ട് മെഡിക്കൽ ടെക്സ്റ്റിൽ. ഇതൊക്കെ പഠിച്ചു എന്ന് പറയുന്ന ഡോക്ടർമാരാണ് ചുമ കണ്ടു കഴിഞ്ഞാൽ ഉടനെ വിഷമരുന്നുകൾ എഴുതി ഇതെങ്ങനെയാണ് ഈ കഫം ശരീരത്തിൽ ഈ മരുന്നുകൾ നീക്കം ചെയ്യുന്നതെന്നൊക്കെ നിങ്ങളൊന്ന് ആലോചിക്കുക. ഡോക്ടർമാർ ചോദിക്കുക, ഈ മരുന്ന് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഈ മരുന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ട് വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ, എന്തൊക്കെയാണ് കഫമരുന്നുകളുടെ ദോഷങ്ങൾ. ഞാൻ വളരെ നീട്ടി പറഞ്ഞു. അത് പല ആംഗിളിലൂടെ പറഞ്ഞാൽ പലർക്കും മനസ്സിലാവുള്ളൂ, അതുകൊണ്ട് പറഞ്ഞതാണ്. ചുമ മരുന്നുകളുടെ ദോഷങ്ങളെക്കുറിച്ച് ഞാൻ അടുത്ത ദിവസം പറയാം. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈലിലൊന്ന് നോക്കിയാൽ മതി. സൈഡ് എഫക്ട്സ് ഓഫ് കഫ് ഡ്രഗ്സ് നിങ്ങൾക്ക് തന്നെ കിട്ടാവുന്നതേ ഉള്ളൂ. മലയാളത്തിലും കിട്ടും, ഇംഗ്ലീഷിലും കിട്ടുമല്ലോ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിലാണ്, നമ്മുടെ നാടാണ്, നമ്മുടെ നേതാക്കന്മാരാണ്, നമ്മുടെ ഉദ്യോഗസ്ഥന്മാരാണ്. അതുകൊണ്ട് തന്നെ 5 പ്രാവശ്യം കഫമരുന്ന് മരണങ്ങൾ ഇന്ത്യയിൽ തന്നെ നടന്നു, ഇനിയും നടക്കും. അത് നിങ്ങളുടെ കുഞ്ഞാവാതിരിക്കട്ടെ, അത് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കുഞ്ഞാവാതിരിക്കട്ടെ, അത് നിങ്ങളാവാതിരിക്കട്ടെ, നമ്മുടെ അയൽവക്കക്കാരുടെയും നമ്മുടെ നാട്ടിലെയും കുഞ്ഞുങ്ങളാവാതിരിക്കട്ടെ. അതിന് പ്രകൃതി ജീവനത്തിലേക്ക് വരിക. എന്തെങ്കിലും അസുഖം വന്നാൽ പ്രകൃതി ചികിത്സയിലേക്ക് വരിക.
എങ്ങാനും പ്രകൃതി ചികിത്സയുടെ ഭാഗത്തു നിന്നായിരുന്നു ഏതെങ്കിലും ഒരു ചികിത്സയുടെ പാകപ്പിഴയെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞങ്ങളുടെയൊക്കെ തലയും കൊണ്ട് പോവില്ലേ? അലോപ്പതിക്കാർക്ക് എന്ത് സംഭവിച്ചാലും ഈ 5 പ്രാവശ്യവും വിഷമരുന്ന് വിറ്റ ആളൊക്കെ വന്നിട്ട് കുഞ്ഞുങ്ങളൊക്കെ വന്നിട്ട് ഒരു കുഴപ്പമുണ്ടായില്ലല്ലോ. ശ്രീശൻ കമ്പനിയുടെ ലൈസൻസ് കട്ട് ചെയ്തു, അവർ ക്രീഷൻ കമ്പനിയായിട്ട് തിരിച്ചു വരും. ലേബലൊക്കെ ഒന്ന് മാറ്റണമെന്നുള്ള ചിലവ് മാത്രമേ അവർക്ക് വരുന്നുള്ളൂ. വേറെ ലേബലിട്ടവർ വേറെ പേരിൽ വേറെ കളറിൽ ഈ സാധനം തന്നെ വിൽക്കും. ഉണ്ട്, ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇന്നലത്തെ മരുന്ന് ഇന്നത്തെ വിഷം, ഇന്നലത്തെ വിഷം ഇന്നത്തെ മരുന്ന്, ഇന്നത്തെ മരുന്ന് നാളത്തെ വിഷം, ഇന്നത്തെ വിഷം നാളത്തെ മരുന്ന്. എന്തിനാ ഈ പാട് കഴിക്കണേ? അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള അപകടങ്ങളും ഉണ്ടാക്കാത്ത തികച്ചും സുരക്ഷിതമായ രോഗങ്ങളെ ഉണ്ടാക്കാത്ത പ്രകൃതി ജീവനത്തിലേക്ക് വരിക. രോഗങ്ങൾ അഥവാ ഉണ്ടായാൽ തികച്ചും സുരക്ഷിതമായ ഫലമുറപ്പ് തരുന്ന പ്രകൃതി ചികിത്സയിലേക്ക് വരിക. നന്ദി, നമസ്കാരം.